നമസ്കാരം. റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ലിയോ മെസ്സി കളിച്ചിട്ടും ഇൻ്റർ മയാമി തോറ്റു. മെസ്സി കളിച്ചിട്ടും എന്ന് പറയുമ്പോൾ മെസ്സി രണ്ടാം പകുതിയിൽ 55 മിനിറ്റിന് ശേഷം മാത്രമേ കളിക്കാൻ ഇറങ്ങിയിട്ടുള്ളൂ. അത് ശരിയാണ്, മെസ്സിക്ക് റിതം നഷ്ടമായി. അദ്ദേഹം കഴിഞ്ഞ കുറച്ച് കാലമായിട്ട് കളിച്ചിട്ടില്ല, അതുകൊണ്ട് അദ്ദേഹം റിതം ലാക്ക് ചെയ്തിരുന്നു എന്ന് പറയുന്നത് മറ്റാരുമല്ല ടാറ്റ മാർട്ടിനോ തന്നെയാണ്. ഇൻ്റർ മയാമിയുടെ കോച്ച് ടാറ്റ മാർട്ടിനോ കളിക്ക് ശേഷം പറഞ്ഞിരിക്കുന്ന വാക്കുകളിലേക്കൊന്ന് പോവുകയാണ്. അദ്ദേഹം പറഞ്ഞത് മെസ്സിക്ക് ആ ഒരു കളിക്കളത്ത് നിന്ന് വിട്ടുനിന്നതിൻ്റെ ഒരു പ്രശ്നമുണ്ടായിരുന്നു എന്നതാണ് എനിക്ക് തോന്നിയത്. ഇഞ്ചുറിയുടെ കാര്യത്തിൽ അദ്ദേഹം ഓക്കെയാണ്, പ്രശ്നങ്ങളില്ല, ഒരു പ്രോബ്ലവും ഇപ്പോൾ ഇല്ല. അദ്ദേഹം കളിയുടെ അവസാനത്തിലാണ്, അതായത് രണ്ടാം പകുതിയിലാണ് കളിക്കാനിറങ്ങിയത്. സ്വാഭാവികമാണല്ലോ റിതം നഷ്ടമാവും, കളിക്കാതിരുന്നു കഴിഞ്ഞാൽ റിതം നഷ്ടമാവും. അതുകൊണ്ടാണ് അദ്ദേഹം 32-33 മിനിറ്റ് മാത്രം കളിച്ചത് എന്നുകൂടി ഇപ്പോൾ ടാറ്റ മാർട്ടിനോ പറയുന്നുണ്ട്. ആ ഒരു റിതം തിരികെ പിടിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൊണ്ടാണ് മെസ്സി ഇന്ന് കളിക്കാനിറങ്ങിയതും, അല്ലെങ്കിൽ അദ്ദേഹം നേരെ അർജൻറ്റീനയുടെ വേൾഡ് കപ്പ് ക്വാളിഫയർ മത്സരം കളിക്കാൻ വേണ്ടി ടീമിനോടൊപ്പം ജോയിൻ ചെയ്യാൻ പോകുമായിരുന്നു. പക്ഷേ അതിനു പകരം അദ്ദേഹം മയാമിക്ക് വേണ്ടി കുറച്ച് സമയം കളിച്ചു. അത് ആ കളിക്കളത്തിലേക്ക് വരിക, പ്ലെയിൻ ടൈം ലഭിക്കുക, റിതം തിരികെ പിടിക്കുക, ആ ഒരു ലക്ഷ്യത്തോടു കൂടി തന്നെ ചെയ്തതാണ്. അതിപ്പോൾ ടാറ്റ മാർട്ടിനോയും കൃത്യമായിട്ട് സ്ഥിരീകരിക്കുന്നുണ്ട്. എന്തായാലും തന്നെ ടീമിൻ്റെ കളിയെക്കുറിച്ച് ടാറ്റ മാർട്ടിനോ പറഞ്ഞത്, ആദ്യ പകുതി ഈ അടുത്ത കാലത്തെ ഏറ്റവും ബെസ്റ്റ് ഒരു ഫസ്റ്റ് ഹാഫ് ആയിരുന്നു. രണ്ടാം പകുതിയിലും വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, പക്ഷേ കളി തോറ്റുപോയി, റിസൾട്ട് ഓപ്പോസിറ്റായി എന്നുള്ളതാണ് ഇപ്പോൾ ടാറ്റ മാർട്ടിനോ പറയുന്നത്. എന്തായാലും അർജൻറ്റീനയുടെ അടുത്ത മത്സരത്തിന് വേണ്ടി ലിയോ മെസ്സി ഇനി അവരുടെ ദേശീയ ടീമിനോടൊപ്പം ചേരും. 12 October അർജൻറ്റീന സ്വന്തം നാട്ടിൽ വെച്ച് പരാഗ്വയ്ക്കെതിരെ കളിക്കുന്നത്. 12 October എന്ന് പറയുമ്പോൾ നമുക്ക് ഇന്ത്യൻ സമയം ടൈം സോൺ ഡിഫറൻസ് കാരണം 13 October പുലർച്ചെ 4:30 കളി ആരംഭിക്കുക. അതിനുശേഷം 18 October പെറുവിനെതിരെ അർജൻറ്റീന കളിക്കാനിറങ്ങുന്നുണ്ട്. 17 October കളി. ഇന്ത്യൻ സമയം 18 October രാവിലെ 7:30 ആ മത്സരം നടക്കുന്നത്. അത് കഴിഞ്ഞാൽ പിന്നെ ഇൻ്റർ മയാമിയിലേക്ക് തന്നെ മെസ്സി മടങ്ങും. മയാമിക്ക് പക്ഷേ ഇനി ഈ സീസണിൽ പ്ലേ ഓഫിലേക്കുള്ള വാതിലുകൾ അടഞ്ഞതുകൊണ്ട് ആകെ 2 കളികളേ ബാക്കിയുള്ളൂ. അത് 19 October ഷാർലറ്റ് എഫ് സിക്കെതിരെയും പിന്നെ 22 October വീണ്ടും അതേ ടീമിനെതിരെയുമാണ് അവർക്ക് കളിക്കാനുള്ളത്. ഈ 2 കളികളോടുകൂടി അവരുടെ മത്സരങ്ങൾ അവസാനിക്കും. മെസ്സിക്ക് പിന്നെ ഈ വർഷം കളികളില്ല. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വരാം.